രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 9ാമത്തെ അധ്യായത്തില് ഏതുവരെ ഭക്തിതത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്ത, ദൈവദൂഷണം. അപ്പൊ ഭക്തി അല്ലെ, അതില് എന്തൊക്കെയാ നമ്മൾ കണ്ടത്? ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കുന്നത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഇക്കാര്യത്തിൽ സുഖദേവ ഗോസ്വാമിയുടെ ഭക്തി ദൈവദൂഷണത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ. ദൈവദൂഷണത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? തിലകവും തുളസിമാലയും അതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ എന്തിനെ കുറിച്ച് പറഞ്ഞ? പൂമാല സ്വീകരിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. തിലകം ധരിക്കുന്നത്, തുളസിമാല, പിന്നെ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുന്നത് അല്ലെ, അതൊക്കെ പറഞ്ഞു. നമ്മളെ ഒരു സന്തോഷം കൊണ്ട് അല്ലെ നമ്മള് പിന്നെ വിഗ്രഹം മുന്നില് ആദരപൂർവ്വം പ്രണമിക്കുന്നത്, രഥയാത്രക്ക് നടക്കുന്ന സമയത്ത് ഭഗവാന് എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുന്നത്, പിന്നെ വിഗ്രഹത്തിന് അനുഗമിക്കുക, അതും പറഞ്ഞില്ലേ നമ്മള്? പറഞ്ഞു. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുന്നത് അടുത്തതും പറഞ്ഞിട്ടുണ്ടായി. പറഞ്ഞു അല്ലെ. പക്ഷെ വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കണം. ആ വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കണ കാര്യം പറഞ്ഞോ? അതാ പറയേണ്ടത്. അവിടെ പറയണം അല്ലേ? 4 പ്രദക്ഷിണല്ലേ മാതാജി? എന്ത് മാതാജി? 4 പ്രദക്ഷിണല്ലേ വിഷ്ണു ക്ഷേത്രത്തില്? എത്ര പറഞ്ഞത്? പ്രദക്ഷിണ സഞ്ചാരം മാതാജി പറഞ്ഞില്ല. ഞങ്ങളെ വിഷ്ണു ക്ഷേത്രത്തിൽ 4ആണ്. പ്രദക്ഷിണം വെക്കലാണ് തുടങ്ങേണ്ടത്. പ്രദക്ഷിണം വെക്കലാണ് തുടങ്ങേണ്ടത്.
കുട്ടികളെ കുറിച്ച് അനേകം ജപം എത്തിയോ? നമ്മള് ജപം എടുത്തോ? മാതാജി എടുത്തില്ല. ഇല്ല. വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കൽ അവിടെ തൊട്ടാണ് മാതാജി ഇനിയുമായി? അതാ തുടങ്ങേണ്ടത് മാതാജി, പ്രദക്ഷിണം തൊട്ട്. അവിടെ തൊട്ട് വേണല്ലേ നമുക്ക്? അതെ അതെ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ. ഹരേ പ്രണാമം. കൃഷ്ണ. പ്രദക്ഷിണം വെക്കും. ഹരേ കൃഷ്ണ. വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കൽ. വിഷ്ണു വിഗ്രഹത്തെ പ്രദക്ഷിണം വെക്കുന്ന ആളിന് ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനാവും എന്ന് ഹരിഭക്തി സുധോദയം പറയുന്നു. അപ്പൊ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുന്നവർക്ക് ജനന മരണത്തിന്റെ പുനരാവർത്തി രൂപം ഉണ്ടാവില്ല. എന്ന് വെച്ചാല് നമുക്കറിയാലേ, ഭൗതിക ഭൂമിയിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല, ഭൗതിക ലോകത്തിൽ വരേണ്ടി വരില്ല. ഹരിഭക്തി സുധോദയം പറയുന്നു, ഭൗതിക അസ്തിത്വം ഹേതുവാൽ ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ ചുറ്റിസഞ്ചാരം നടത്തുന്ന ഇതിനൊരു പരിഹാരമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വലം വെക്കൽ. ഇപ്പോ നമ്മള് ഭൗതികമായ അസ്തിത്വം ഹേതുവായതുകൊണ്ട് തന്നെ നമ്മള് ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായിട്ടുള്ള ചുറ്റിസഞ്ചാരം നടത്തുന്നത് ഇതിനൊരു പരിഹാരമാണെന്ന് പറയുന്നത് വിഗ്രഹത്തിന് വലം വയ്ക്കല്. വിഗ്രഹത്തിന് ചുറ്റമ്പലം സന്ദർശിക്കുന്ന ഹരേ കൃഷ്ണ മാതാജി. പരിഹാരമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വലം വയ്ക്കൽ. സഞ്ചാരം. മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഭൗതിക അസ്തിത്വം ഹേതുവാൽ ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായ ചുറ്റിസഞ്ചാരം നടത്തുന്നു. ഇതിനൊരു പരിഹാരമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വലം വയ്ക്കുക. അപ്പൊ നമ്മള് ഭൗതിക അസ്തിത്വം കാരണം കൊണ്ട് നമ്മൾ എന്താണ് ഭൗതികമായിട്ട് ഭൗതിക ലോകത്തിൽ വരുമ്പോ ഭൗതിക പ്രകൃതി നമ്മളെ സ്വാധീനിക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്, ജനന മരണങ്ങളുടെ പുനരാവർത്തി രൂപമായിട്ട് നമ്മൾ ആ ചുറ്റി സഞ്ചാരം നമ്മൾ നടക്കുന്നത്. അതായത് നമ്മൾ എന്ത് നടക്കുന്നത്, ഈ ഭൗതിക ലോകത്തിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരമാണ് നമ്മൾ വിഗ്രഹത്തിന് വലം വെക്കുന്നത്. ശ്രാവണ മാസത്തിലാണ് തുടക്കം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഊരു ചുറ്റി സഞ്ചരിക്കുക പതിവാക്കിയിട്ടുള്ള പുണ്യാത്മാക്കൾ ഈ 4 മാസക്കാലം എവിടെയെങ്കിലും സാധാരണയായി ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസമാക്കുന്നു. അതായത് ചാതുർമാസ്യ വ്രതം നമ്മൾ അനുഷ്ഠിക്കുന്നത് കേട്ടിട്ടില്ലേ? നമ്മള് 4 മാസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പറഞ്ഞു അല്ലെ, ആചാര്യന്മാര് സന്യാസിമാരൊക്കെ എന്താ ചെയ്യണത്, ഈ 4 മാസം അവര് ഏതെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചുറ്റി സഞ്ചരിച്ച് പതിവാക്കിയിട്ടുള്ളവര് അവരിങ്ങനെ സാധാരണയായിട്ട് ഏതെങ്കിലും പുണ്യഭൂമിയിൽ പോയിട്ട് താമസിക്കും. അങ്ങനെ ചുറ്റി സഞ്ചരിക്കുന്നു. അവരെന്താ ചെയ്യുന്നത്, അവിടെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. നാലമ്പലം ചുറ്റുന്ന അതിൽ പെടുവോ ഹരേ കൃഷ്ണ മാതാജി? നാലമ്പലം ചുറ്റുന്നത് അതിൽ പെടുണ്ടാവില്ലേ മാതാജി? ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസമാക്കും. ഈ കാലയളവിൽ അനുഷ്ഠിക്കേണ്ട ചില സവിശേഷ കർമ്മ പരിപാടികളുണ്ട്. ഈ കാലയളവിൽ ദിവസം 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചാൽ അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായി കണക്കാക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ വിഷ്ണു ക്ഷേത്രത്തില് പ്രദക്ഷിണം എത്രയാണ്? 4 തവണയാണ്. ആ 4 തവണ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാല് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായിട്ടാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഏത് സമയം എടുത്ത് പറയുന്നത്, ഈ പറഞ്ഞ ചാതുർമാസ്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോ കഴിഞ്ഞു പോയ മാസമായിരുന്നു അല്ലെ, അതിൽ ചാതുർമാസ്യം തുടങ്ങി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ദാമോദര മാസമാണോ മാതാജി ചാതുർമാസം പെടുന്നുണ്ട്? 4 മാസം വരുന്നുണ്ട്. അതിൽ ദാമോദര മാസത്തോടു കൂടിയാണ് തീരുന്നത്. അതിന് മുന്നോട്ടുള്ള 3 മാസങ്ങൾ. ഈ പ്രദക്ഷിണ വഴി ഒരുവൻ ഗംഗാ നദി ഒഴുകുന്ന നാട്ടിലെ പുണ്യസങ്കേതങ്ങൾ മുഴുവനായും സന്ദർശിച്ചവനായി കണക്കാക്കപ്പെടുന്നു. ചാതുർമാസ അനുഷ്ഠാനത്തിന്റെ ഫലമായി ഒരുവൻ ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് അതിവേഗം ഉയർത്തപ്പെടും. അപ്പൊ ഈ പ്രദക്ഷിണ വഴി എന്താ പറയുന്നത്, ഗംഗാ നദി ഒഴുകുന്ന നാട്ടിലെ പുണ്യസങ്കേതങ്ങൾ മുഴുവനും സന്ദർശിച്ചവനായി കണക്കാക്കപ്പെടും. ചാതുർമാസ അനുഷ്ഠാനത്തിന്റെ ഫലമായിട്ട് ഒരുവൻ ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് അതിവേഗം ഉയർത്തപ്പെടും. അപ്പൊ പെട്ടെന്ന് തന്നെ എന്തിലേക്ക് ഉയർത്തപ്പെടാണ്, ആ ഭക്തിയുടെ സേവനത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് ഈ ചാതുർമാസ്യത്തില് അനുഷ്ഠിക്കുന്നതിന്റെ ഫലമായിട്ട് അനുഷ്ഠിക്കുന്നതിന്റെ ഫലമായിട്ട് ഇപ്പൊ സംഭവിക്കുകയാണ്.
ഇനി അർച്ചന. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കലാണ് അർച്ചന. ശരീരമല്ല ആത്മാവാണ് താൻ എന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തായ സുധാമാവ് ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിച്ചതായി ശ്രീമദ് ഭാഗവതം 10:81 ശ്ലോകത്തിൽ പറയുന്നു. സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധി, ഐശ്വര്യങ്ങൾ, യോഗാസിദ്ധികൾ എന്നിവയെല്ലാം കൃഷ്ണനെ ആരാധിക്കുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ അർച്ചന എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അർച്ചന എന്ന് പറയുന്നത്. ശരീരമല്ല ആത്മാവാണ് താൻ എന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തായ സുധാമ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിച്ചതായി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധി, ഐശ്വര്യങ്ങള്, യോഗാസിദ്ധി ഇവയെല്ലാം ഭഗവാൻ ആരാധിക്കുന്ന കൊണ്ട് തന്നെ നേടും. നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ടല്ലേ? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് എന്തുകൊണ്ട് നേടാം? ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് നേടാൻ സാധിക്കുമെന്ന് പറയുന്നത് ഭാഗവതത്തില് 10-ാമത്തെ സ്കന്ധം 81-ാം അധ്യായം 19-ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണത്. സുധാമാവിന്റെ ഈ മന്ത്രിക്കലിന്റെ കാരണം ഇതാണ്. ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ചെന്ന് അല്പം ഭക്ഷണം ചോദിക്കാൻ കൃഷ്ണൻ ഒരിക്കൽ സുഹൃത്തായ സുധാമാവിനോട് പറഞ്ഞു. അവിടെ ബ്രാഹ്മണൻ ഒരു യജ്ഞം നടത്തുകയായിരുന്നു. കൃഷ്ണനും ബലരാമനും വല്ലാതെ വിശക്കുന്നതിനാൽ എന്തെങ്കിലും ഭക്ഷണം തരണമെന്ന് യാചിക്കാനാണ് കൃഷ്ണൻ സുധാമാവിനോട് പറഞ്ഞത്. ബ്രാഹ്മണൻ ഒന്നും കൊടുത്തില്ല. എന്നാൽ ബ്രാഹ്മണരുടെ ഭാര്യമാർ സ്വാദിഷ്ടങ്ങളായ ഭക്ഷണ സാധനങ്ങളുമായി നേരെ കൃഷ്ണന്റെ അടുത്തേക്ക് ഓടി. വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു. ഈ ലോകത്ത് വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. അപ്പൊ ഇവിടെ സുധാമാവിനെ പറഞ്ഞു വിടാണ് അല്ലെ? എവിടെയാണ്? ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തില് ഭക്ഷണം ചോദിക്കാനായിട്ട് എന്താ പറഞ്ഞത്? കൃഷ്ണനും ബലരാമനും അതുകൊണ്ട് ഭക്ഷണം തരാനായിട്ട് പറഞ്ഞപ്പോ അവര് കൊടുത്തില്ല. പക്ഷെ ബ്രാഹ്മണന്മാരുടെ ഭാര്യമാര് കൃഷ്ണനും ബലരാമനാണ് ഭക്ഷണം ചോദിച്ചത്. നേരെ എന്ത് ചെയ്ത് അതും കൊണ്ട് അവരുടെ അടുത്തേക്ക് ഓടിപ്പോകാണ് ചെയ്തത്. അപ്പൊ വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത് വിഷ്ണുവിന്റെ പ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന ദൈവ സാമ്രാജ്യത്തിലേക്ക് എത്താനായിട്ട്, പരമാനന്ദം അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഇനി ഭഗവത് സേവനം ചെയ്യൽ എങ്ങനെയാണ്? വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു. മഹാരാജാവിന് പരിചാരകർ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനവും നടത്തുന്നവൻ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. ഭാരതത്തിൽ ക്ഷേത്രങ്ങൾ രാജകൊട്ടാരങ്ങൾ പോലെ തന്നെയാണ്. അവ സാധാരണ കെട്ടിടങ്ങൾ പോലെയല്ല. കാരണം വിഗ്രഹാരാധന നടത്തേണ്ടത് മഹാരാജാവിന് പരിചാരകർ ചെയ്യുന്ന പരിചരണം പോലെയായിരിക്കണം. ഏതാനും നിമിഷമെങ്കിലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടിയാൽ അയാൾക്ക് ഈശ്വരൻ ഈശ്വരന്റെ സർവാതിശയായ രാജ്യം കൈവരുമെന്ന് നാരദീയ പുരാണം പറയുന്നു. അപ്പൊ നമ്മള് നേരത്തെ നമ്മൾ വായിച്ചതായിട്ട് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ക്ഷേത്രങ്ങൾ അല്ലെ? ക്ഷേത്രങ്ങളെ കുറിച്ച് പറഞ്ഞു. ക്ഷേത്രങ്ങള് ഭയങ്കര ആർഭാടമായിട്ട് ക്ഷേത്രങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നൊരു സെന്റൻസ് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. ഇവിടെ എന്താ ഇതിൽ പറയുന്നത്? എന്തിലാണ് ഇത്? എന്താ പറയുക? നാരദീയ പുരാണത്തിൽ പറയുന്നത് രാജകൊട്ടാരങ്ങൾ പോലെയാണ്. കൊട്ടാരങ്ങൾ പോലെ ആയിരിക്കുന്നുണ്ട്. അതായത് ഭഗവാൻ രാജാവാണ്. അപ്പൊ ഭഗവാന് സാധാരണ കെട്ടിടങ്ങൾ പോലെയല്ല വേണ്ടത്. കാരണം വിഗ്രഹാരാധന നടത്തേണ്ടത് എങ്ങനെയാണ്? മഹാരാജാവിനെ പരിചരിക്കുന്നത് പോലെയാണ്. അപ്പോ ആ ഭഗവാന്റെ ക്ഷേത്രത്തിൽ കഴിഞ്ഞാൽ നമുക്ക് എന്ത് തോന്നണം? ഭഗവാനാണ് സർവാതിശയായിട്ടുള്ള രാജ്യം. അത്രയും ഭഗവാൻ അങ്ങനെയാണെന്ന് ചിന്തിക്കണം. കാരണം ഈശ്വരന്റെ ആ സർവാതിശയായിട്ടുള്ള രാജ്യം നമുക്ക് കൈവരുന്ന പറയുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത് നമ്മൾ ഇവിടെ നമ്മൾ കാണിക്കണം. ഭഗവാൻ ഇരിക്കുന്നത് എവിടെയായിരിക്കണം? കൊട്ടാര സദൃശ്യമായിട്ടുള്ളത് അടുത്തായിരിക്കണം ഭഗവാൻ ഇരിക്കേണ്ടത്. അപ്പൊ ഇവിടെ എന്ത് പറയുന്നുണ്ട്? വിഗ്രഹാരാധന നടത്താനായിട്ട്. അപ്പൊ മഹാരാജാവിനെ പരിചരിക്കുന്ന പോലെ ആയിരിക്കണം ഭഗവാനെ പരിചരിക്കേണ്ടത്. ശ്രീമദ് ഭാഗവതത്തിൽ 4-ാം സ്കന്ധം 21-ാം അധ്യായം 31 മഹാരാജാവായ പൃഥു പ്രജകളോട് പറയുന്നു. പതിതരായ ഭക്താത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഭഗവാൻ ഹരിയാണ്. ദേവന്മാർക്ക് ഈ സിദ്ധിയില്ല. കാരണം അവർ ഭക്താത്മാക്കളാണ്. ഒരു ഭക്താത്മാക്കൾ
ഒരു പെത്താത്മാവിനെ മറ്റൊരു പെത്താത്മാവിനെ മോചിപ്പിക്കാൻ ആവില്ല. കൃഷ്ണനോ കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്കോ മാത്രമേ മുക്തി നൽകാനാവൂ. ഭാഗവതത്തില് 4-ാം സ്കന്ധം 21-ാം അധ്യായം 31-ാം ശ്ലോകത്തിൽ പറയുന്നത്, പൃഥു പ്രജകളോട് പറയുന്നത്, പതിതരായ പെത്താത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീഹരിയാണ്. ദേവന്മാർക്ക് ഈ സിദ്ധിയില്ല. കാരണം എന്താണ്? അവരും എങ്ങനെയുള്ളവരാണ്? പെത്താത്മാക്കൾ തന്നെയാണ്. ഒരു പെത്താത്മാവിന് മറ്റൊരു പെത്താത്മാവിനെ മോചിപ്പിക്കാൻ സാധിക്കില്ല. അത് ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാന് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഭഗവാന്റെ യഥാർത്ഥ പ്രതിനിധിക്ക് മാത്രമേ അതിന് സാധിക്കുന്നുള്ളൂ. അല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? മോചിപ്പിക്കാനായിട്ട്, മോചനം നൽകാൻ, മോക്ഷം നൽകാനായിട്ട് കഴിയില്ല. ഇനി പാട്ടുപാടൽ. ഭഗവാനെ പ്രകീർത്തിച്ച് സ്തോത്രങ്ങൾ പാടുന്നതിനെ കുറിച്ച് ലിംഗപുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ മഹിമയെ സ്തുതിച്ചു പാട്ട് പാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാൾ കൂടുതലായി ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഗാനങ്ങളാണ്. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭഗവാനെ കീർത്തിച്ച് സ്തുതിച്ച് പാട്ടുപാടുന്നവര് ആരായാലും ബ്രാഹ്മണൻ തീർച്ചയായിട്ടും എന്താണ്? ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കീർത്തനങ്ങൾ, ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് കീർത്തനങ്ങൾ നമ്മൾ ചൊല്ലണം. സങ്കീർത്തനം. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങിയവയെ കുറിച്ച് ഉറക്കെ പാടുമ്പോൾ അത് ഹരേ കൃഷ്ണ സങ്കീർത്തനം. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിനകത്ത് പറയുന്നുണ്ട്, ഭഗവാന് മുക്തി കൊടുക്കാൻ ബത്താത്മാക്കൾക്ക് മുക്തി കൊടുക്കാൻ യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീഹരിയാണ്. ദേവന്മാർക്ക് ഈ സിദ്ധി ഇല്ലെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്കോ മാത്രമേ മുക്തി നൽകാനാകുന്നു. അപ്പൊ ഈ പ്രതിനിധി ആരാ മാതാജി? ഗുരു. അത് ഗുരു. നമ്മൾ പറയാറില്ലേ ഭഗവാന്റെ യഥാർത്ഥ പ്രതിനിധി ആരാണ്? ഗുരു. ശരി. അത് ഗുരുവിന് മുക്തി കൊടുക്കാൻ സാധിക്കും എന്ന് പറയണത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗുരുവിന് ഡയറക്റ്റ് അല്ല, ഗുരുവിനെ എവിടേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും? ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാന്റെ അടുത്തേക്ക്. അങ്ങനെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ലീലാവിലാസങ്ങൾ, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങിയവയെ കുറിച്ച് ഉറക്കെ പാടുമ്പോൾ അത് സങ്കീർത്തനമായി. സംഘം ചേർന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനും സങ്കീർത്തനം എന്ന് പറയും. സംഘം ചേർന്ന് സ്തുതിഗീതം പാടുന്ന സമ്പ്രദായത്തെ സംബന്ധിച്ച വിഷ്ണുധർമ്മം ഇങ്ങനെ പറയുന്നു. രാജൻ ജന്മജന്മാന്തരങ്ങളിൽ സഞ്ചയിച്ചു കൂടിയ പാപകർമ്മങ്ങളുടെ ഫലം മുഴുവൻ വേരോടെ പിഴുതുകളയാൻ തക്കവിധത്തിൽ മംഗളദായകമാണ് കൃഷ്ണൻ എന്ന പദം. അതൊരു വസ്തുതയാണ്. ഇവിടെ എന്താ പറഞ്ഞത്? സ്തുതിഗീതം വിഷ്ണു ധർമ്മത്തിൽ പറയുന്നത്, ജന്മജന്മാന്തരങ്ങളായി സഞ്ചയിച്ചു കൂടിയ പാപകർമ്മങ്ങളുടെ ഫലം. നമ്മൾ പറഞ്ഞു അല്ലെ, പാപത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? നമ്മളിങ്ങനെ പാകമായതുണ്ട്, ഇനി പാകമാകാത്ത വിത്തായിട്ട് കിടക്കുന്നതുണ്ട്, അതിനി മുളച്ചു വന്ന് നമുക്ക് അനുഭവിക്കാനുള്ളതുണ്ട്. അങ്ങനെ അതിന്റെ ഫലം വേരോടെ പിഴുതു കളയാൻ എന്തിനു സാധിക്കും? ഭഗവാൻ കൃഷ്ണൻ എന്ന പദം കൊണ്ട് സാധിക്കും. അതൊരു വസ്തുതയാണ്. അപ്പൊ ഭഗവാന്റെ നാമത്തിന്റെ പ്രത്യേകതയാണ് നമ്മൾ ആ കാണുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവന് അയാൾക്ക് ചെയ്തു കൂട്ടാനാവുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപങ്ങളുടെ ഫലത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. പാപിക്ക് അസംഖ്യം പാപകർമ്മങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ കൃഷ്ണൻ എന്ന ഒറ്റ തവണ ഉച്ചരിക്കുമ്പോൾ തുടച്ചു നീക്കാൻ ആവാത്തത്ര പാപം ചെയ്യാൻ അയാൾക്കാവില്ല. അപ്പോൾ എന്താ പറയുന്നത്? കൃഷ്ണൻ എന്ന വാക്കിന് നമുക്കൊരു ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപങ്ങളുടെ ഫലത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? നമുക്ക് കൃഷ്ണന്റെ നാമം ഒരിക്കൽ പറയുന്നവന് സാധിക്കും. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട്. അതിനേക്കാളും കൂടുതൽ ഉള്ള പാപങ്ങളുടെ ഫലത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ പാപിക്ക് അസംഖ്യം പാപകർമ്മങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ കൃഷ്ണൻ എന്ന ഒറ്റത്തവണ ഉച്ചരിക്കുമ്പോൾ തുടച്ചു നീക്കാൻ ആവാത്തത്ര പാപം അയാൾക്ക് ചെയ്യാനാവില്ല. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? കൃഷ്ണൻ എന്ന പദം. കൃഷ്ണൻ എന്ന വാക്ക്. മഹാരാജാവായ പ്രഹ്ലാദൻ ഭഗവാനോട് ഭാഗവതം 7-ാം സ്കന്ധം 7-ാം അധ്യായം 18-ാം ശ്ലോകത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ നരസിംഹമൂർത്തെ, എന്നെ അങ്ങയുടെ ഭൃത്യന്റെ നിലയിലേക്ക് ഉയർത്തുമെങ്കിൽ അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ച് എനിക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. അങ്ങാണ് പരമോന്നത സുഹൃത്ത്, ഏറ്റവും ആരാധ്യനായ മൂർത്തി. അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാതിശയാണ്. അവയെക്കുറിച്ചുള്ള ശ്രവണം പോലും സ്വന്തം പാപകർമ്മങ്ങളെ നേരിടാൻ പര്യാപ്തമാണ്. ഇവിടെ മഹാരാജാവായിട്ടുള്ള പ്രഹ്ലാദൻ പറയുന്നത്, ഭഗവാനോട് എന്താ പറയുന്നത്? നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്.
എന്നെ അങ്ങയുടെ ഭൃത്യന്റെ നിലയിലേക്ക് ഉയർത്തുമെങ്കിൽ അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ച് എനിക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. അങ്ങാണ് പരമോന്നത സുഹൃത്ത്, എനിക്ക് ഏറ്റവും ആരാധനായ മൂർത്തി. അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാതിശയായിയാണ്. അവയെക്കുറിച്ചുള്ള ശ്രവണം പോലും സ്വന്തം പാപകർമ്മങ്ങളെ നേരിടാൻ പര്യാപ്തമാണ്. ഇതാരുടെ പ്രാർത്ഥനയാണ്? പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുന്നതാണ് ഭഗവാന്റെ അടുത്ത്, നരസിംഹ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോ ഭഗവാൻ എന്തിലേക്ക് ഉയർത്തണം? അങ്ങയുടെ ഭൃത്യന്റെ നിലയിലേക്കെങ്കിലും ഉയർത്തിക്കഴിഞ്ഞാൽ, എന്നും ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കേട്ട് കഴിഞ്ഞാല് എന്താ സംഭവിക്കുന്നത്? പാപകർമ്മങ്ങളെ നേരിടാനായിട്ട് സാധിക്കും എന്നാ പറയണത്. ഭഗവാന്റെ പ്രവൃത്തികളെ കുറിച്ച് അനേകം ഗീതങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബ്രഹ്മാവ് പാടിയ ബ്രഹ്മസംഹിത, നാരദ മുനിയുടെ നാരദ പഞ്ചരാത്രം, സുഖദേവ ഗോസ്വാമി പാടിയ ശ്രീമദ് ഭാഗവതം, ഇവയൊക്കെ പാടിക്കേൾക്കുന്നവനെ ഭൗതിക മാലിന്യങ്ങളുടെ പിടിയിൽ നിന്ന് മുക്തനാകാൻ ഒരു പ്രയാസവുമില്ല. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് പാടി ബ്രഹ്മസംഹിത, അതല്ലെങ്കിൽ നാരദ പഞ്ചരാത്രം, പിന്നെന്താണ് ഭാഗവതം, ഇത് കേട്ടുകഴിഞ്ഞാൽ മുക്തിയാകാനായിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ വേറെ നമ്മൾ ചിന്തിക്കേണ്ട, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. അതിനാൽ ഈ പാപകർമ്മങ്ങൾ ഒന്നിനെയും ഞാൻ വകവയ്ക്കുന്നില്ല. കാരണം അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ഭൗതിക ആസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കും. അപ്പോ അങ്ങയുടെ ലീലാവിലാസങ്ങളെ കൊണ്ട് ശ്രവിച്ചാൽ തന്നെ, അത് കേട്ടാൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട്, ഭൗതിക ആസക്തിയിൽ നിന്ന് മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. നാരദ മുനി ശിഷ്യനായ വ്യാസദേവനോട് പറയുന്ന ഈ ഭാഗം 1-ാം സ്കന്ധം 5-ാം അധ്യായം 22 നമ്മൾ എടുത്തതാണ്. ഇത് പ്രിയപ്പെട്ട വ്യാസൻ, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. തപോനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ച് അത്യൂഹങ്ങൾ നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭക്തസമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. ജീവാത്മാക്കളുടെ ആത്യന്തിക പ്രവർത്തനം ഭഗവത് നാമോച്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ഇപ്പൊ ഭാഗവതം 1-ാമത്തെ സ്കന്ധത്തില് 5-ാമത്തെ അധ്യായത്തിൽ പറയുന്നതാണ്. എന്താ പറയുന്നത്? വ്യാസദേവനോട് നാരദ മഹർഷി പറയാണ്, എല്ലാം ലക്ഷ്യമാക്കുന്നത് എന്താണ്? എല്ലാവരും ലക്ഷ്യമാക്കുന്നത് ഭഗവാനെ സമ്പർക്കം ചെയ്യുക, അല്ലെങ്കിൽ ഭഗവത് സമ്പർക്കമാണ്, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് എല്ലാവരും ലക്ഷ്യമാക്കുന്നത്. എല്ലാവരുടെയും ആത്യന്തികമായ പ്രവർത്തനം എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക, സങ്കീർത്തനം ചെയ്യുക, ഇതാണ് പറയുന്നത്. അപ്പൊ അത് നാരദ മഹർഷി വ്യാസ മഹർഷിയോട് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. എന്താണ് സന്ദർഭം ഓർമ്മയുണ്ടോ? നാരദ മഹർഷിക്ക് പ്രയാസം വന്നു, നാരദ മഹർഷിക്കല്ല വ്യാസ മഹർഷിക്ക് പ്രയാസം വന്നപ്പോഴല്ലേ, എന്താണ് തന്റെ ആ വിഷമത്തിന് കാരണമെന്ന് മനസ്സിലായില്ല. അപ്പൊ പറഞ്ഞു കൊടുത്തുല്ലേ താൻ. നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് പറയാത്തതാണെന്ന് പറഞ്ഞപ്പോ എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ കാര്യങ്ങള്. കാരണം എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാം, ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം. പ്രവർത്തനത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? ജീവാത്മാക്കളുടെ ഭഗവാന്റെ നാമം ഉച്ചരിക്കുക, സങ്കീർത്തനം. ഇതാണെന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇനി ജപം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി സമയം 47. ഞാൻ 50 ഇതും കൂടി ജപം കൂടി എടുത്തിട്ട് നിർത്താം നമുക്ക്. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഡെയിലി പറഞ്ഞോളൂ കേട്ടോ മാതാജി, അല്ലെങ്കിൽ ക്ലാസ്സിൽ കയറാൻ പാടാം. ഓർമ്മിപ്പിക്കുക. അതുകൊണ്ടാ പറഞ്ഞ മാതാജി പറഞ്ഞില്ലായിരുന്നു 5 മിനിറ്റ് മുമ്പേ കയറണമെന്ന്. അതെ. ഒരു മന്ത്രമോ നിശബ്ദം ചൊല്ലുന്നതിനാണ് ജപം എന്ന് പറയുന്നത്. അതേ മന്ത്രം ഉറക്കെ ചൊല്ലിയാൽ സങ്കീർത്തനമായി. ഉദാഹരണത്തിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ പതുക്കെ അവനവന് മാത്രം കേൾക്കാൻ പാകത്തിന് ഉച്ചരിച്ചാൽ അത് ജപം. അതേ മന്ത്രം മറ്റുള്ളവർക്ക് കൂടി കേൾക്കാൻ പാകത്തിന് ഉച്ചരിച്ചാൽ സങ്കീർത്തനം. മഹാമന്ത്രം കീർത്തനത്തിനും ജപത്തിനും ഒരുപോലെ ഉപയോഗിക്കാം. ജപം നടത്തുന്നതിന് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ്. ജപം നടത്തുന്നതിനാണ് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിന്. കേൾക്കുന്നവരുടെയൊക്കെ ശ്രേയസിന് വേണ്ടിയാണ് കീർത്തനം. ഇപ്പോ ജപിക്കുന്നത് നമ്മൾ പറയാറുണ്ടായിരുന്നു അല്ലെ. ജപിക്കുന്നത് നമ്മൾ എന്തിനാണ്? നമ്മളൊരു ഭക്തിയുടെ സേവനാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ക്ലിയർ ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടാണ് ജപം എന്തിനാണ് നടത്തുന്നത്? നമ്മുടെ വ്യക്തിപരമായ ഗുണത്തിനാണ് നമ്മൾ ജപം നടത്തുന്നത്. കീർത്തനം അതായത് കേൾക്കുന്നവർക്കൊക്കെ ശ്രേയസിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? കീർത്തനം ചെയ്യുന്നത്. പക്ഷെ ജപം നമ്മൾ ചെയ്യേണ്ടതാണ്. വ്യക്തിപരമായ ഗുണം കിട്ടിയാലേ നമുക്ക് മുന്നിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവം കാണുന്നു. ഉച്ചത്തിലോ പതുക്കെയോ മന്ത്രം ജപിക്കുന്നവരൊക്കെ മുക്തിയുടെയോ സ്വർഗീയ സുഖത്തിന്റെയോ മാർഗം ഉടനെ തുറക്കപ്പെടും. ഇപ്പൊ നമ്മള് പത്മപുരാണത്തിൽ പറയുന്ന ഉച്ചത്തിലോ പതുക്കെയോ മാത്രം മന്ത്രം ജപിക്കുന്നവരൊക്കെ എന്താണ്? മുക്തിയുടെ അല്ലെങ്കിൽ സ്വർഗീയ സുഖത്തിന്റെ മാർഗം ഉടനെ തുറക്കപ്പെടും.
സമർപ്പണം, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. സമചിത്തരായ ഭക്തന്മാർക്ക് കൃഷ്ണനോട് താഴെ പറയുന്ന മൂന്ന് വിധത്തിൽ വിധേയത്വം കാണിക്കാം. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ സമർപ്പണം ചെയ്യാം. നമ്മള് സമർപ്പണം ചെയ്യുന്നതിന് പത്മപുരാണത്തിൽ പറയുന്നത് സമചിത്തരായ ഭക്തന്മാർക്ക് 3 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? സമർപ്പണം ചെയ്യാം. എന്തൊക്കെയാണ്? സംപ്രാർത്ഥനാത്മികം എന്ന് വെച്ച്, പിന്നെ രണ്ടാമത്തത് ദൈനബോധികം, ലാലസാമയി. ഒന്നാമത്തത് സംപ്രാർത്ഥനാത്മികം എന്ന് വെച്ചാൽ തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന. അതാണ് ഫസ്റ്റത്തെ. പ്രാർത്ഥനാത്മികം എന്ന് പറഞ്ഞാല് സംപ്രാർത്ഥനാത്മികം നമ്മൾ ആത്മീയമായിട്ട്, അതായത് നമ്മുടെ ഇഷ്ടത്തിന് സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന. രണ്ടാമത്തത് ദൈനബോധികം, പൂർണ്ണമായുള്ള സമർപ്പണം. ദൈനബോധികം എന്ന് വെച്ചാല് പൂർണ്ണമായുള്ള സമർപ്പണം. ലാലസാമയി എന്ന് വെച്ചാല് സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. 3 തരത്തിൽ സമർപ്പണം ചെയ്യാം. ലാലസാമയി എന്ന് വെച്ചാൽ എന്താണ്? സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. ഫുള്ള് സറണ്ടർ ആവണം എന്നായിരിക്കും ഇത് പറയണത്, ലാലസാമയി എന്ന് പറയുന്നത്. ദൈനബോധികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ളൊരു സമർപ്പണം, തികച്ചും സ്വതന്ത്രമായുള്ള ഒരു പ്രാർത്ഥന. അതാണ് എന്ത്? സംപ്രാർത്ഥനാത്മികം. അപ്പൊ അവിടെ നമ്മൾ തികച്ചും സ്വതന്ത്രമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് അവിടെ വരുന്നത്. രണ്ടാമത്തെ എന്താണ്? മാതാജി, പൂർണ്ണമായിട്ടുള്ള സമർപ്പണവും സമ്പൂർണ്ണ ഘട്ടവും തമ്മിലുള്ള വ്യത്യാസം എന്താ ഉദ്ദേശിക്കുന്നത് നേരം? അതായത് പൂർണ്ണമായ സമർപ്പണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാന് സമർപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മള് ഇപ്പൊ എന്താ പറയാ, ഭക്തിയുടെ ലെവല് നമ്മൾ പറയില്ലേ, ഭാവവും പ്രേമം എന്താണ് വ്യത്യാസം? ആ ഭാവത്തിൽ നമ്മളെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്, പക്ഷെ ആ പ്രേമത്തിൽ എത്തിയിട്ടുണ്ടാവില്ല നമ്മള്. അതേപോലെ തന്നെ പൂർണ്ണമായിട്ട് നമ്മൾ സമർപ്പിച്ചെങ്കിലും ആ സമ്പൂർണ്ണ ഘട്ടത്തെ നമ്മൾ പ്രാപിച്ചിട്ടുണ്ടാവില്ല. സമ്പൂർണ്ണ ഒരു ഘട്ടം ഉണ്ടല്ലോ, അത് എത്തിയിട്ടുണ്ടാവില്ല. അതാണ് സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നതാണ് ലാലസാമയ, അതായത് പ്രേമഭാവത്തിലെത്തുക. ഹരേഷ്ണ മാതാജി, തികച്ചും സ്വതന്ത്രമായുള്ള പ്രാർത്ഥന എന്ന് പറയുമ്പോ അതെന്തുവാ? തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്, ഞാൻ ഇത് വായിച്ചുതരാം. അതിൽ പറയുന്നില്ലേ, ഇതിൽ അടുത്ത് പറയുന്നുണ്ട്, ഒരു മിനിറ്റ്. അതെ, സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുക എന്നത് ഒരിക്കലും ഇന്ദ്രിയ സംതൃപ്തനമല്ല. ഭഗവാനുമായുള്ള വ്യവസ്ഥാപിത ഗ്രന്ഥത്തെ കുറിച്ച് ബോധവാനാകുന്നവൾ തന്റെ ആദിമ നില മനസ്സിലാക്കുകയും ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതേതാ പറയണത്? സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്ന വ്യക്തി. മൂന്നാമത്തെയാണ് പറയുന്നത്, കൃഷ്ണന്റെ സുഹൃത്ത്, ദാസൻ, പിതാവ്, കാമുകി എന്നിങ്ങനെ ഏതെങ്കിലും നിലയിൽ. ഇതിനാണ് ലാലസാമയി എന്ന് പറയുന്നത്. അഥവാ ഒരുവന്റെ സ്വാഭാവിക നിലയിലേക്ക് മടങ്ങി പോകാനുള്ള ഇച്ഛാരൂപം എന്ന് പറയാം. അതായത് നമ്മൾ പറഞ്ഞ ലാസ്റ്റ് ആ ഭാവത്തിലേക്ക് എത്തുന്നത്, നമ്മൾ ആ ഭാവം വരുന്നുണ്ടല്ലോ, അതിലേക്ക് പോകും. നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ അത് നമ്മൾ കൃഷ്ണന്റെ സുഹൃത്താവാം, ദാസനാവാം, പിതാവാകാം, കാമുകിയാകാം, ഏതെങ്കിലും നിലയിൽ. അതാണ് നമ്മൾ എന്ന് പറയുന്നത് ലാലസാമയി, അത് അല്ലെങ്കിൽ ഒരുവന്റെ സ്വാഭാവികമായ നിലയിലേക്ക് മടങ്ങി പോകാനുള്ള ഇച്ഛാരൂപം എന്ന് പറയുന്നത്. ജീവാത്മാവ് പൂർണ്ണമായ ആത്മീയ പുരോഗതിയുടെയും വെളിപാടിന്റെയും ഫലമായി ഭഗവാനോടുള്ള തന്റെ ആദിമ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴുള്ള പരിപൂർണ മോചനം സംസിദ്ധമാകുമ്പോഴത്തെ സ്വരൂപസിദ്ധി എന്ന സാങ്കേതിക അവസ്ഥയാണ് ലാലസാമയി എന്ന് കേട്ടത്. അതായത് ലാലസാമയി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ലാസ്റ്റ് സ്റ്റേജ്. അപ്പൊ നമുക്ക് മനസ്സിലാവാണ് അവിടെ കറക്റ്റ് ആയിട്ട് നമ്മൾ ഏതാണ് നമുക്ക് ഭഗവാനായിട്ടുള്ളൊരു ബന്ധം എന്ന് മനസ്സിലാക്കിയിട്ട് ആ സ്വരൂപസിദ്ധിയിലേക്ക് എത്തുക. അതിനെയാണ് നമ്മൾ എന്ത് പറയണത്, ലാലസാമയി എന്ന് പറയുന്ന ഘട്ടം. ലാലസാമയി മനസ്സിലായല്ലോ. അപ്പൊ ഇനി അടുത്തത് ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരുടെ അടുത്തതാണ് പറയണത്. രണ്ടാമത്തെ ഏതാ പറയണത്? സ്വതന്ത്രമായ പൂർണ്ണമായ സമർപ്പണം. അതല്ലല്ലോ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും പരസ്പരം ഒരു മിനിറ്റ് വായിച്ചു നോക്കാം നമുക്ക്. ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ വിധേയത്വ ഭാവത്തെ കുറിച്ച് പത്മപുരാണത്തിൽ ഒരു പരാമർശമുണ്ട്. ഭഗവാനെ, കുമാരിമാർക്ക് കുമാരന്മാരോട് സ്വാഭാവികമായൊരു സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം, അതുപോലെ തന്നെ തിരിച്ചും. ഓക്കെ. ഓ, ഹരേ കൃഷ്ണ. നമുക്ക് നാളെ എടുക്കാം കേട്ടോ. ഇവിടെ തൊട്ട് നാളെ കേൾക്കാം സമർപ്പണം തൊട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ്